നിരവധി വിഷയങ്ങളെ ക്യാൻവാസിലേക്ക് പകർത്തിയാണ് കോഴിക്കോട് ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ ചിത്രപ്രദർശനം ഒരുക്കിയിരിക്കുന്നത്. പ്രകൃതിയും മണ്ണും മനുഷ്യനും കലയും സമകാലിക വിഷയങ്ങളും തുടങ്ങി ചായക്കൂട്ടിൽ ഒരുക്കിയിരിക്കുന്നത് നിരവധി മുഹൂർത്തങ്ങളെയാണ്. ചിത്രകാരി സി ശാന്തയും ചിത്രകാരൻ സുഭാഷ് കുമാറുമാണ് തങ്ങളുടെ ആശയങ്ങൾക്ക് നിറം നൽകിയിരിക്കുന്നത്. ചെറുപ്പത്തിലെ വരയോട് താല്പര്യം കാണിച്ച ശാന്ത എന്ന കലാകാരി ഇന്നും അതേ താല്പര്യം കൊണ്ടുനടക്കുന്നു. പ്രകൃതിയും മണ്ണും പച്ചപ്പുമാണ് ഇവരുടെ ചിത്രങ്ങളുടെ ആധാരം. നിറങ്ങളെ ഫ്രെയിമിലൊതുക്കി അതിന് രൂപം നൽകുമ്പോൾ ലഭിക്കുന്ന സന്തോഷം ഇവർക്ക് വലുതാണ്. ചായക്കൂട്ടുകൾ വാങ്ങാൻ പോലും പണമില്ലെങ്കിലും കലയോടുള്ള താല്പര്യം ഉപേക്ഷിക്കാൻ ഇവർക്കാകുന്നില്ല. കുടുംബമോ കുട്ടികളോ ഇല്ലാത്ത ഇവർക്ക് ചിത്രങ്ങളാണ് എല്ലാം. ചിത്രകലയെ പ്രോത്സാഹിപ്പിക്കാൻ കൂടുതൽ പേർ രംഗത്ത് വരണമെന്നാണ് ഇവരുടെ ആവശ്യം. സമകാലിക പ്രശ്നങ്ങൾ, പ്രകൃതി ചൂഷണം, കല, സംസ്കാരം തുടങ്ങിയവയാണ് സുഭാഷ് കുമാർ ചിത്രങ്ങളുടെ ആധാരം. അൻറ്റാൻഡോ എന്നാണ് പ്രദർശനത്തിന് നൽകിയിരിക്കുന്ന പേര്. കലാകാരന്റെ ആശയങ്ങൾക്ക് വിവിധ തലങ്ങളുണ്ടെന്ന് സുഭാഷ് കുമാറിന്റെ പ്രദർശനം കാണിച്ചു തരുന്നു. അക്രിലിക്, ഓയിൽ, വാട്ടർ കളർ തുടങ്ങിയവയിലാണ് ചിത്രങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ആളുകൾക്ക് നല്ല പ്രതികരണം, ആളുകൾ വളരെ കമ്മ്യൂണിക്കേറ്റീവായിട്ടാണ് അതിൽ ഫീൽ ചെയ്തിട്ടുള്ളത്. ജനങ്ങൾക്ക് വളരെ കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ചിത്രം വരച്ച് മുഴുവൻ സമൂഹത്തെ ബോധവാന്മാരാക്കാം എന്നുള്ള ഉദ്ദേശം ഒന്നില്ലെങ്കിൽ നമുക്ക് പറ്റാവുന്ന മാധ്യമത്തിലൂടെ നമ്മൾക്ക് നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ പറയുക എന്ന് തന്നെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് ജനങ്ങളിലേക്ക് എത്തുന്നുണ്ട് എന്നറിയുമ്പോൾ സന്തോഷവും ഉണ്ട്. ചിത്രങ്ങളുടെ പ്രദർശനം കാണാൻ നിരവധി പേർ എത്തുന്നുണ്ടെങ്കിലും തങ്ങളെപ്പോലുള്ള കലാകാരന്മാർക്ക് പൊതുവെ അവഗണനയാണ് ലഭിക്കുന്നതെന്നാണ് ഇവരുടെ പരാതി. കേരളത്തിൽ ചിത്രകലയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് ചുരുക്കം ചിലരാണ് രംഗത്തെത്തുന്നത്. പല ചിത്രങ്ങളും ഉയർന്ന വിലക്ക് വിറ്റഴിക്കുമ്പോഴും കലാകാരനെ അവഗണിക്കുകയാണ് പതിവെന്നും ഇവർ പറയുന്നു. എങ്കിലും തങ്ങളുടെ ആശയങ്ങളെ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ ഇവർക്കെന്നും സന്തോഷമേയുള്ളൂ. ഇന്ത്യാവിഷൻ, കോഴിക്കോട്.